ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മൊബൈൽ ഫോണിൻ്റെ അൺബോക്സിംഗ് ആണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ക്യാമറ കുറേ അന്വേഷിച്ചു. അപ്പോൾ ക്യാമറ ഒക്കെ നല്ല റേറ്റ് ആയത് കാരണം ഒരു ബഡ്ജറ്റായൊരു ഫോണ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിവോൻ്റെ V20 ആണ് ഒരു ബഡ്ജറ്റായിട്ട് കാണുന്ന നല്ലൊരു ഫോണ്. അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഇത് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തതാണ്. ഇത് വീഡിയോക്ക് വേണ്ടി നിങ്ങൾക്ക് ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. അപ്പോൾ വിവോയുടെ V20 Pro ഇറങ്ങിന്, പിന്നെ V21 ഇറങ്ങിന്. അപ്പോൾ ഇത് ഓൾഡ് സ്റ്റോക്കാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഈ വിവോയുടെ V21ഉം വിവോ V20 Pro ഒക്കെ കാണാൻ സെയിമാണ്. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇതാ കാണുന്നത്. ഇതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇങ്ങനെ ഓൾറെഡി നേരത്തെ എടുത്താണ്, അതാണ് അത് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. സിമ്മ് ഇടാനുള്ള പിന്നാണ് ഇതിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാവുക. കണ്ടോ? എന്താ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെയാണ്. നടക്കട്ടെ. ഇത് നല്ലൊരു പൗച്ചുണ്ട് ഇതിന്, ഫോൺ മൊബൈലിൻ്റെ ഇതിനൊപ്പം കിട്ടുന്ന ഒരു പൗച്ചാണ്. അത് നടക്കട്ടെ. പിന്നെ ഇതിനുള്ളിൽ ഒന്നുമില്ല. പിന്നെ ഇനി നമ്മളെ കിടു സാധനം മൊബൈൽ വിവോ V20 നടക്കട്ടെ. ഇനി ഇതിനുള്ളിൽ വേറെ എന്തൊക്കെ ഉണ്ടോ നോക്കുക. ഒരു മൊബൈലിൻ്റെ ആകൃതിയുള്ളൊരു കടലാസ് ഉണ്ട്. അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇതതിൻ്റെ ബില്ലാണ്. $25,000 റേറ്റ് വരുന്നത്. ചില്ലറ ക്യാഷ് വ്യത്യാസമുള്ളൂ, കുറച്ച് പൈസ കുറവുള്ളൂ. 24,990 രൂപ. ഒരു വർഷം വാറൻറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഫോണിന്. പിന്നെ അതിൻ്റെ ബോക്സിൽ പിന്നെ വരുന്നത് കണ്ടില്ലേ, ഒരു ചാർജറുണ്ട്. 32 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ. 1 മണിക്കൂർ കൊണ്ടൊക്കെ മൊബൈൽ ഫുൾ ചാർജ് ആവും. അതുകൊണ്ട് പിന്നെ ഉള്ളത് ഒരു ടൈപ്പ് സി കേബിളാണ് ചാർജറിൻ്റെ. പിന്നെ ഒരു അടിപൊളി ഇയർഫോൺ ഉണ്ട്. ഇപ്പോഴത്തെ മൊബൈലിലൊന്നും ഇതൊക്കെ സെപ്പറേറ്റ് വാങ്ങണം കേട്ടോ. ചാർജർ തന്നെ ഇല്ലാത്ത ഫോണാണ് ഇപ്പോൾ അധികം ഐഫോണൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്. നടക്കട്ടെ. മൊബൈലിൻ്റെ പടം നോക്കണം. മൊബൈലൊരു കവറിലൊക്കെ കേട്ടോ വരുന്നത്. നല്ല നല്ല തള്ളി കൊടുത്താൽ അങ്ങനെ ആ മൊബൈൽ പുറത്തുനിന്ന് വരും. നല്ല ഫിനിഷിങ്, ഒരു പ്രീമിയം ലുക്കാണ് ഫോണ്. കണ്ടാൽ മനസ്സിലാവുക, ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. ഐഫോണിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റിയാണ്. ഇത് 3 കളറിലാണ് അവൈലബിൾ. ഇനി നമ്മൾ മൊബൈൽ വീഡിയോ എടുക്കണ ഈ ഫോണിലായിരിക്കും. അപ്പോൾ തുടർന്ന് ഇതിൻ്റെ വീഡിയോ ക്ലാരിറ്റിയും അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. ഞാൻ മെയിനായിട്ട് മാക്രോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ലെൻസ് അതിന് മുന്നേ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഈ ലെൻസ് ഇതിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കിനി ചെറിയ ചെറിയ ജീവികളൊക്കെ വലുതാക്കി എടുക്കാം.